Hello friends, Priya Dilip here and welcome to Priya's Weekend Recipes. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ഹോം ഡെക്കോർ ഐഡിയാസിൻ്റെ ഒപ്പം മാമ്പഴ പുളിശ്ശേരിയുടെ റെസിപ്പിയാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ലെറ്റ്സ് ഹാവ് എ ലുക്ക്. സാധാരണ കേരളത്തിൽ നന്നായിട്ട് പഴുത്ത നാടൻ നാട്ടുമാങ്ങ വെച്ചിട്ടാണ് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കുന്നത്. പക്ഷേ ഞാനിന്നിവിടെ നല്ല പഴുത്ത മധുരമുള്ള അൽഫോൺസോ മാങ്ങയാണ് മാമ്പഴ പുളിശ്ശേരിക്ക് വേണ്ടി എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ സ്കിന്നൊക്കെ റിമൂവ് ചെയ്ത് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചതിന് ശേഷം നല്ലൊരു ഹെവി ബോട്ടംഡ് കടായിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതിലേക്ക് 1/2 ടീസ്പൂൺ ടെർമറിക്, 1/2 ടീസ്പൂൺ റെഡ് ചില്ലി പൗഡർ, ആവശ്യത്തിന് സോൾട്ട്, കുറച്ച് ശർക്കര, ഒരു 2 ടേബിൾ സ്പൂണോളം മതിയാവും, കുറച്ച് കറിവേപ്പിലയും ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് 1/2 കപ്പ് അല്ലെങ്കിൽ ഒരു 3/4 കപ്പ് വാട്ടർ ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നന്നായിട്ട് പഴുത്ത മാങ്ങ അല്ലെങ്കിൽ കുറച്ച് കൂടുതൽ ശർക്കര ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ നല്ല പഴുത്ത അൽഫോൺസോ മാങ്ങ ആയതുകൊണ്ട് 2 ടേബിൾ സ്പൂൺ മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ. ഇപ്പോൾ ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 5 to 7 മിനിറ്റ്സ് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ മാമ്പഴ പുളിശ്ശേരിക്ക് വേണ്ടുന്ന കോക്കനട്ട് പേസ്റ്റ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ 1 കപ്പ് ഫ്രഷ് ഗ്രേറ്റഡ് കോക്കനട്ട് മിക്സർ ജാറിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു 1/2 ടീസ്പൂൺ ജീര, 2 to 3 ഗ്രീൻ ചില്ലി. ഗ്രീൻ ചില്ലി ഒരുപാട് എരിവുള്ളതാണെങ്കിൽ ഒരു 2 ഗ്രീൻ ചില്ലി മതിയാവും. ഗ്രീൻ ചില്ലി ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് 2 to 3 ടേബിൾ സ്പൂൺ കേർഡ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് സ്മൂത്ത് പേസ്റ്റായിട്ട് ഗ്രൈൻഡ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഒരു 7 മിനിറ്റ്സ് കഴിഞ്ഞപ്പം ആഡ് ചെയ്ത് കൊടുത്ത വാട്ടറൊക്കെ ഓൾമോസ്റ്റ് അബ്സോർബായിട്ട് മാമ്പഴ കഷ്ണങ്ങൾ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് മാഷ് ചെയ്തെടുക്കാം. ഇത് ഓപ്ഷണലാണ്. കഷ്ണങ്ങൾ അങ്ങനെ തന്നെ ഇരുന്നോട്ടെ എന്നുള്ളവർക്ക് ഇങ്ങനെ മാഷ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ മാമ്പഴ പുളിശ്ശേരിയൊക്കെ കൽച്ചട്ടിയിൽ ഉണ്ടാക്കിയാൽ ഒന്നും കൂടി നന്നായിരിക്കും. ഇപ്പോൾ കൽച്ചട്ടി കയ്യിലില്ലെങ്കിൽ നല്ലൊരു ഹെവി ബോട്ടംഡ് വെസൽ ഇതുണ്ടാക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കാം. മാമ്പഴ കഷ്ണങ്ങൾ ഇതുപോലെ ചെറുതായിട്ടൊന്ന് മാഷ് ചെയ്തതിന് ശേഷം ഗ്രൈൻഡ് ചെയ്ത് വെച്ചിരിക്കുന്ന കോക്കനട്ട് പേസ്റ്റ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ആഡ് ചെയ്ത് കൊടുത്ത കോക്കനട്ട് പേസ്റ്റ് കുക്കാകുന്നതിന് വേണ്ടി നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു 3 മിനിറ്റ്സ് മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്യാം. ഇപ്പോൾ ഞാനിവിടെ അധികം പുളിയില്ലാത്ത 1/2 ലിറ്റർ തിക്ക് കേർഡാണ് എടുത്തിരിക്കുന്നത് പുളിശ്ശേരി ഉണ്ടാക്കുന്നതിന് വേണ്ടി. ഇതിപ്പോൾ ഒന്ന് നന്നായിട്ട് വിസ്ക് ചെയ്തെടുക്കാം. മാമ്പഴ പുളിശ്ശേരിക്ക് എപ്പോഴും അധികം പുളിയില്ലാത്ത നല്ല കട്ട തൈരായിരിക്കണം എടുക്കുന്നത്. ഇപ്പോൾ കോക്കനട്ട് പേസ്റ്റ് റോ സ്മെല്ലൊക്കെ പോയി നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇതിലേക്ക് വിസ്ക് ചെയ്തെടുത്ത കേർഡ് ആഡ് ചെയ്ത് കൊടുത്ത് ജെൻ്റലി മിക്സ് ചെയ്യുക. ഇതിലേക്ക് കേർഡ് ആഡ് ചെയ്തതിന് ശേഷം ഇത് ബോയിൽ ചെയ്യാൻ പാടില്ല. ജെൻ്റലി മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ സൈഡിൽ നിന്ന് പതഞ്ഞ് വരുമ്പോൾ തന്നെ സ്വിച്ച് ഓഫ് ചെയ്യണം. അതല്ലെങ്കിൽ കേർഡ് പിരിഞ്ഞു പോകും. ഇപ്പോൾ മീഡിയം തിക്ക് കൺസിസ്റ്റൻസി ആയിട്ട് മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. മാമ്പഴ പുളിശ്ശേരി എപ്പോഴും ഒരുപാട് തിക്കായിട്ട് കുക്ക് ചെയ്യാറില്ല. ഒരു മീഡിയം തിക്ക് കൺസിസ്റ്റൻസിയിലാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് കൂളായി കഴിയുമ്പോൾ കുറച്ചും കൂടി തിക്കാവും. ഇപ്പോൾ ഒരു 3 ടീസ്പൂൺ കോക്കനട്ട് ഓയിൽ ചൂടാക്കി അതിലേക്ക് 1/2 ടീസ്പൂൺ വെച്ച് മസ്റ്റാർഡ് സീഡ്സും മെത്തി സീഡ്സും 2 to 3 ഹോൾ റെഡ് ചില്ലിയും ആഡ് ചെയ്ത് കൊടുക്കുക.
മസ്റ്റാർഡ് ക്രാക്കിളായി കഴിയുമ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് കറി ലീവ്സും ആഡ് ചെയ്ത് കൊടുത്ത് സ്വിച്ച് ഓഫ് ചെയ്തിട്ട് ടെമ്പറിങ് മാമ്പഴ പുളിശ്ശേരിയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ചൂട് ചോറിൻ്റെ ഒപ്പം മാമ്പഴ പുളിശ്ശേരിയും അതിൻ്റെ ഒപ്പം അച്ചിങ്ങ മെഴുക്ക് പുരട്ടി, മുളക് വത്തൽ, കുറച്ച് അച്ചാറും പപ്പടവും ചേർത്ത് സെർവ് ചെയ്ത നല്ല ഡെലിഷ്യസ് ആയിട്ടുള്ളൊരു നാടൻ ഊണ് റെഡിയായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാ ഫ്രണ്ട്സിനും ബൈ. സ്റ്റേ സേഫ് ആൻഡ് ടേക്ക് കെയർ.